പഴമയുടെ പുതുമകൾ തേടുന്ന നാട്ടറിവുകളും നാട്ടുവിശേഷങ്ങളുമായി എത്തുന്ന പൈതൃകത്തിന്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടെയുള്ളത് ഞാൻ ആർ ജെ ആമിയാണ് റേഡിയോ ടോക്കിയിൽ. അപ്പൊ ഇന്ന് നമ്മൾ ആരുടെ വിശേഷമാണ് അറിയാൻ പോകുന്നത്, ഇന്ന് നമ്മൾ എന്ത് വിശേഷമാണ് അറിയാൻ പോകുന്നത്? ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത് ഒരു വ്യക്തിയുടെ വിശേഷങ്ങളാണ് കേട്ടോ. ഗർഭശ്രീമാൻ എന്ന പേരിൽ വിശ്വവിഖ്യാതനായ, ഭാരതത്തിന്റെ തന്നെ അഭിമാനമായ ഒരു പ്രതിഭയുടെ വിശേഷം. ചലയേ കുഞ്ചനുമോതും ഹമമില ശ്യാമ ഹരേ. മനസ്സിലായല്ലോ അല്ലേ? സ്വാതി തിരുനാൾ മഹാരാജാവ്, ഒരു മഹാരാജാവ് എന്നതിലുപരി ഒരു സർവകലാ വല്ലഭൻ, അങ്ങനെ തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് എന്ന് പറയുന്നത് ചങ്ങനാശ്ശേരി ലക്ഷ്മീപുരം കൊട്ടാരത്തിലെ വലിയ കോഴി തമ്പുരാനാണ്. അദ്ദേഹത്തിൻ്റെ മാതാവ് റിജന്റ് ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഗർഭശ്രീമാൻ എന്ന് വിളിച്ചതെന്നറിയോ? നമ്മുടെ ഈ ഒരു രാജകുമാരൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ജനങ്ങൾ ഇതൊരു ആൺകുട്ടി ആയിരിക്കുമെന്നും ആ ഒരു ആൺകുട്ടി ഇനി വരുന്ന രാജാവാണ് എന്നും മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ ഗർഭശ്രീമാൻ എന്ന് വിളിച്ചു തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ മാതാവ് ഗർഭിണിയായിരുന്ന സമയം മുതൽ തന്നെ. അതിനുള്ള കാരണം, അദ്ദേഹത്തിൻ്റെ മുമ്പുള്ള രാജാവ്, അതായത് മഹാരാജാവായിരുന്ന ബാലരാമവർമ്മ മഹാരാജാവ്, അദ്ദേഹം മരിച്ചതിന് ശേഷം ഇനി ഒരു പുരുഷ സന്താനം ആ ഒരു തലമുറയിൽ ഇല്ലായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇനി എന്താണ്, രാജഭരണം ബ്രിട്ടീഷുകാരെ കൈയടക്കുമോ എന്നൊക്കെയുള്ള ആ ഒരു ടെൻഷനിരുന്ന സമയത്താണ് ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി ഗർഭിണിയാകുന്നത്. അപ്പോൾ അതോടുകൂടി തന്നെ ജനങ്ങളുടെ മനസ്സിലെ ആശങ്ക പകുതി കുറഞ്ഞു. ഇനി മിക്കവാറും ഇനി വരുന്ന ഈ ഒരു കുഞ്ഞ് ആൺകുട്ടിയാണെങ്കിൽ അദ്ദേഹമായിരിക്കും രാജാവാകുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഗർഭശ്രീമാനെന്ന് വിളിച്ച് അതിനുവേണ്ടി ഒരുപാട് നേർച്ചകളും കാഴ്ചകളും ജനങ്ങൾ വരെ നടത്തിയിരുന്നു. അദ്ദേഹത്തിന് ഒരു മൂത്ത സഹോദരി ഉണ്ടായിരുന്നു കേട്ടോ, രുക്മിണിഭായ് തമ്പുരാട്ടി. അദ്ദേഹത്തിന് ശേഷം ഒരു ഇളയ സഹോദരൻ കൂടി അദ്ദേഹത്തിന് ജനിച്ചു, ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ്. അദ്ദേഹത്തിന് ഈ സ്വാതി തിരുനാൾ എന്നുള്ള പേരുണ്ടല്ലോ, അതിൽ ഈ സ്വാതി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നക്ഷത്രമാണ്, ചോതി നക്ഷത്രത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഈ തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളെല്ലാം തന്നെ നക്ഷത്രത്തിൻ്റെ പേരോടുകൂടിയാണ് തുടങ്ങുന്ന അവരുടെ പേരല്ലേ. അങ്ങനെ തന്നെയാണ് മിക്കവരെയും അറിയപ്പെടുകയും ചെയ്യുന്നത് ആ നാളിൻ്റെ പേരിൽ. അതും ആ ഒരു തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണല്ലേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജനനത്തിന് ശേഷം അദ്ദേഹത്തിന് അമ്മ ബാല്യകാലത്ത് തന്നെ നഷ്ടപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഇളയ സഹോദരൻ ജനിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മാതാവ് മരണപ്പെടുകയുണ്ടായി. പിന്നീട് 7 വയസ്സുവരെ അദ്ദേഹത്തെ വളർത്തിയത് അദ്ദേഹത്തിൻ്റെ ചെറിയമ്മയും ഒപ്പം തന്നെ അച്ഛനും ചേർന്നാണ് ഇവരെ വളർത്തിക്കൊണ്ടുവന്നത്. 7-ാം വയസ്സിൽ അദ്ദേഹത്തെ വിദ്യ അഭ്യസിപ്പിക്കുന്നതിനായി അമ്പലപ്പുഴ രാമവർമ്മൻ എന്ന അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി. സംസ്കൃതവും മലയാളവുമാണ് ആദ്യമായിട്ട് അഭ്യസിപ്പിക്കുന്നത്, ഒപ്പം തന്നെ കണക്കും. അദ്ദേഹം രാമവർമ്മൻ എന്ന ആളുടെ കീഴിലുള്ള വിദ്യാഭ്യാസം അവസാനിച്ചതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാര്യങ്ങൾ ഏറ്റെടുത്തു. കാരണം അദ്ദേഹം വലിയൊരു പണ്ഡിതനായിരുന്നു. സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ പിതാവായ വലിയ കോയി തമ്പുരാൻ ഒരു വലിയ പണ്ഡിതനായതുകൊണ്ട് തന്നെ ബാക്കി അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ അദ്ദേഹം തന്നെ ഏറ്റെടുത്തു. മറ്റു ഭാഷകളോടൊപ്പം തന്നെ ഇംഗ്ലീഷും പഠിക്കേണ്ടത് തിരുവിതാംകൂറിലെ ഭാവി കാര്യങ്ങൾക്ക് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ബ്രിട്ടീഷ് അധിനിവേശമൊക്കെ നടക്കുന്ന ഈ ഒരു സമയത്ത് അതൊക്കെ അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും മഹാരാജാവിന്, അതായത് സ്വാതി തിരുനാൾ മഹാരാജാവിന് ലഭിക്കുകയുണ്ടായി. ഒപ്പം തന്നെ പാസിയും അദ്ദേഹം പഠിച്ചു. ഇതിൻ്റെ എല്ലാം കൂടെ തന്നെ സംഗീതം അദ്ദേഹം വളരെ തൻ്റെ ജീവനോട് ചേർത്ത് പിടിച്ചിരുന്നു. സംഗീതം അദ്ദേഹം ചെറുപ്പം തൊട്ടേ അഭ്യസിച്ചു പോരുകയും ചെയ്തിരുന്നു. സംഗീതം, സാഹിത്യം, അതോടൊപ്പം തന്നെ ചിത്രരചനയിലും അദ്ദേഹം അപാരമായ പാണ്ഡിത്യം കാഴ്ചവെച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ബാല്യകാലം എന്ന് പറഞ്ഞാൽ ഒരുപാട് വിദ്യാഭ്യാസം നേടാനുള്ള സമയമായിട്ടാണ് അദ്ദേഹം ചിലവഴിച്ചത്. സംസ്കൃതം, ഇംഗ്ലീഷ്, പേർഷ്യൻ, ഹിന്ദുസ്ഥാനി, മറാഠി, തെലുഗു, കന്നഡ, തമിഴ്, മലയാളം, ഇത്രയും ഭാഷകൾ അദ്ദേഹത്തിന് അപാരമായ കഴിവ് അദ്ദേഹം കാഴ്ചവെച്ചു. അദ്ദേഹം ഇത്രയും ഭാഷകളിൽ അപാരമായ പാണ്ഡിത്യം നേടി. 16-ാം വയസ്സിൽ അദ്ദേഹം ഔപചാരികമായി സിംഹാസനാരോഹണം നടത്തി. വളരെ ചെറുപ്പമായിരുന്നു എങ്കിൽ പോലും ഭരണകാര്യങ്ങൾ അദ്ദേഹം വളരെ കാര്യക്ഷമമായി തന്നെ നിർവഹിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തെ സഹായിക്കുവാനായിട്ട് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു ആ ഒരു മന്ത്രിസഭയിലും ഉണ്ടായിരുന്നത്. അതിൽ പ്രധാനിയായിരുന്നു റെസിഡൻ്റ് ആയിരുന്ന CB മോറിസൺ. അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവ് മുഴുവൻ, അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവൃത്തി പരിചയം മുഴുവൻ അദ്ദേഹം സ്വാതി തിരുനാൾ മഹാരാജാവിനെ സഹായിക്കുവാനായിട്ട്, ഭരണകാര്യങ്ങളെ സഹായിക്കുവാനായിട്ട് ഉപയോഗപ്പെടുത്തി. അപ്പോൾ ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു കൗമാരകാലമൊക്കെ വരുന്നത് കേട്ടോ. നമ്മളൊക്കെ കളിച്ചു നടക്കുന്ന ആ ഒരു സമയത്ത് അദ്ദേഹം ബാല്യത്തിൽ പഠിക്കുകയും അതിനുശേഷം 16-ാം വയസ്സിൽ
സിംഹാസനത്തിൽ മഹാരാജാവായിരിക്കുകയും ചെയ്തു. അപ്പൊ എന്ത് വലിയ ഒരു മഹത് വ്യക്തിയാണ് അദ്ദേഹം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലെ. സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ ഭരണ കാലഘട്ടം എന്ന് പറയുന്നത് തിരുവിതാംകൂറിന്റെ ഒരുപാട് മാറ്റങ്ങളുടെ സമയമായിരുന്നു. അദ്ദേഹം ഒരുപാട് ഭരണ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത് ഇന്നും നമ്മുടെ തിരുവനന്തപുരത്തിന്റെ മുഖം മാറ്റാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹം ആദ്യമായിട്ട് ചെയ്യുന്നത് മന്ത്രിസഭാ പുനഃസംഘടന നടത്തുവാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. അതിൽ കുറെയൊക്കെ അദ്ദേഹം വിജയം കാണുകയും ചെയ്തു. കൂടാതെ കൊല്ലത്ത് നിന്നും ഹജൂർ കച്ചേരി ഉൾപ്പെടെ ഒരുപാട് കാര്യാലയങ്ങൾ, വളരെ പ്രവർത്തനമായിട്ടുള്ള കാര്യാലയങ്ങൾ അദ്ദേഹം കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു. അതായത് തിരുവിതാംകൂറിന്റെ ഭരണ സിരാകേന്ദ്രമാക്കി ആ ഒരു തിരുവനന്തപുരത്തെ ആ ഒരു ഏരിയ അദ്ദേഹം മാറ്റിയെടുത്തു. ഇതുകൂടാതെ സാധാരണക്കാർക്കും ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇനിയുള്ള കാലത്ത് അത്യാവശ്യമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അതിനുവേണ്ടി 1834 തിരുവനന്തപുരത്ത് ഒരു ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചു. ഈ ഇംഗ്ലീഷ് സ്കൂള് പിൽക്കാലത്ത് അദ്ദേഹം 1836 സൗജന്യ സർക്കാർ വിദ്യാലയമാക്കി മാറ്റി. ഇതെന്ന് പറയുന്നത്, ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയുന്നത് ഇന്നും നമുക്ക് തിരുവനന്തപുരത്ത് കാണാൻ പറ്റും. നമ്മുടെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ്, അതിൻ്റെ ആദ്യത്തെ ഒരു രൂപമായിരുന്നു ഈ ഇംഗ്ലീഷ് സ്കൂൾ. 1837 അദ്ദേഹം തിരുവനന്തപുരത്ത് വാനനിരീക്ഷണ കേന്ദ്രം സ്ഥാപിച്ചു. ഇന്ത്യയെ തന്നെ ശാസ്ത്രപരമായിട്ടുള്ള ഒരു ഉന്നതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഒരു സംരംഭത്തിന് സാധിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഈ ആംഗലേയ ചികിത്സാ രീതി, അതിൻ്റെ പ്രാധാന്യമൊക്കെ മനസ്സിലാക്കിയിട്ട് അദ്ദേഹം സൗജന്യ ആശുപത്രി, ആംഗലേയ ചികിത്സാ രീതിയിലുള്ളൊരു സൗജന്യ ആശുപത്രി തിരുവനന്തപുരത്ത് സ്ഥാപിക്കാനായിട്ടുള്ള ഉത്തരവിറക്കി. ഫോറിൻ എഞ്ചിനീയറിംഗ് മികവ് നമ്മുടെ നാട്ടിൽ ഉപയോഗപ്പെടുത്താം, അതിനായിട്ടുള്ള സാധ്യതകളൊക്കെ മനസ്സിലാക്കിയിട്ട് അന്നത്തെ റെസിഡൻ്റായിരുന്ന കേണൽ ഫ്രീസറുമായിട്ട് ആലോചിച്ച് എഞ്ചിനീയറിംഗ് വകുപ്പ് അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ കൊണ്ടുവന്നു. 1839 ആദ്യത്തെ ഇംഗ്ലീഷ് കലണ്ടർ, ഇംഗ്ലീഷ് മലയാളം കലണ്ടർ അദ്ദേഹത്തിൻ്റെ തന്നെ നേതൃത്വത്തിലുള്ള പ്രസ്സിൽ നിന്നും ഇറക്കി. അന്നത്തെ കാലത്ത് അച്ചടി യന്ത്രങ്ങളില്ലായിരുന്നു. അദ്ദേഹം ഇംഗ്ലണ്ടിൽ നിന്നും ഒരു അച്ചടി യന്ത്രം ഇറക്കുമതി ചെയ്ത് തന്നെയാണ് ആ പ്രസ് നടത്തിയിരുന്നത്. അങ്ങനെ ആ ഒരു ഇംഗ്ലീഷ് മലയാളം കലണ്ടർ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് പുറത്തിറങ്ങുന്നത്. ഇതുകൂടാതെ മറ്റൊരുപാട് സ്ഥാപനങ്ങൾ, ഇന്ന് നമ്മൾ തിരുവനന്തപുരത്ത് കാണുന്ന ഒരുപാട് ഡെവലപ്മെൻറ്റിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ ഭരണം തന്നെയാണ്. കോട്ടയ്ക്കകത്ത് വലിയൊരു ഗോശാല അദ്ദേഹം സ്ഥാപിച്ചു. ഒപ്പം തന്നെ തിരുവനന്തപുരം മൃഗശാലയുടെ തുടക്കവും അദ്ദേഹത്തിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ ഭരണ നൈപുണ്യം. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ കലാപരമായിട്ടുള്ള നൈപുണ്യത്തിലേക്ക് കടക്കാം. സർവകലാവല്ലഭനായിരുന്ന സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് കേരളീയ സംഗീതകലയുടെ സുവർണ കാലം കൂടിയായിരുന്നു. മലയാളം, സംസ്കൃതം, ഹിന്ദി, തമിഴ്, തെലുഗു ഇത്രയും ഭാഷകളിൽ, അദ്ദേഹത്തിന് ഒരുപാട് ഭാഷകളിൽ പാണ്ഡിത്യമുണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇത്രയും ഭാഷകളിലാണ് അദ്ദേഹത്തിൻ്റെ കൃതികൾ സംഭവിക്കുന്നത്. അതായത് 500 പരം കൃതികൾ അദ്ദേഹം ഈ ഭാഷകളിൽ രചിക്കുകയുണ്ടായി. അദ്ദേഹം രചിച്ച പദങ്ങളും വർണ്ണങ്ങളും തില്ലാനകളും ഒക്കെ തന്നെയാണ് ഇന്നും നമ്മുടെ മോഹിനിയാട്ട വേദികളിൽ കൂടുതലായും അവതരിപ്പിക്കപ്പെടുന്നത്. ലാളിത്യമേറിയതും പ്രൗഢ ഗംഭീരവുമായ കർണാടക സംഗീത കൃതികൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. രൂപകം, ആദി, അട എന്നീ താളങ്ങളിൽ ഏകദേശം 23 വർണ്ണങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. വർണ്ണങ്ങളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ നാട്യശാസ്ത്രത്തിലുള്ള അറിവ് കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചിത്രരചനയിലും അദ്ദേഹം കലാപരമായിട്ട് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. എങ്ങനെയൊക്കെ നോക്കിയാലും സർവകലാവല്ലഭൻ എന്ന് തെറ്റുകൂടാതെ അദ്ദേഹത്തെ വിളിക്കാം. അത്രത്തോളം വലിയൊരു മഹാപ്രതിഭയായിരുന്നു നമ്മുടെ സ്വാതി തിരുനാൾ മഹാരാജാവ്. ഭരണപരമായും കലാപരമായിട്ടുമൊക്കെ ഒരുപാട് സംഭാവനകൾ നൽകി എങ്കിലും അദ്ദേഹത്തിൻ്റെ അവസാന നാളുകൾ അത്ര കണ്ട് മനോഹരമായിരുന്നില്ല. അദ്ദേഹം ഒരുപാട് ഉൾവലിയേണ്ടി വന്നിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. ബ്രിട്ടീഷുകാരുടെ ആ ഒരു സപ്പോർട്ട് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ തന്നെയുള്ള ആൾക്കാർക്ക് കിട്ടുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്നൊക്കെ തന്നെ മന്ത്രിസഭയിൽ തന്നെ ചാരന്മാരൊക്കെ വന്നു. അത് അദ്ദേഹത്തെ ഒരുപാട് വിഷമിപ്പിച്ചു. ഇതുകൂടാതെ അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കളുടെ മരണം, പുത്രൻ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധുക്കളുടെ മരണം കൂടിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണത്തിന് അതൊരു കാരണമായെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം മാനസികമായിട്ട് ഒരുപാട് തകർന്നു പോയിരുന്നു അവസാന കാലഘട്ടങ്ങളിൽ. അദ്ദേഹം സ്വന്തം അനുജനെ പോലും കാണാൻ അനുവദിച്ചിരുന്നില്ല അവസാന നാളുകളിൽ എന്നാണ് പറയുന്നത്. അത്രത്തോളം അദ്ദേഹം മാനസികമായിട്ട് തകർന്നു പോയിരുന്നു. അങ്ങനെ 33 വയസ്സിൽ അദ്ദേഹം ആ ഒരു ചെറുപ്രായത്തിൽ തന്നെ ഇഹലോകവാസം വെടിഞ്ഞു.
അത്രയും ചെറിയ കാലയളവിനുള്ളിൽ തന്നെ അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ, അത് ഭരണപരമായിട്ടുള്ള പരിഷ്കാരങ്ങളായാലും അതോടൊപ്പം തന്നെ കലാപരമായിട്ടുള്ളതായാലും എങ്ങനെയൊക്കെ നോക്കിയാലും അത്രയും കാലത്തെ ജീവിതം കൊണ്ട് അദ്ദേഹം ഭൂമിയിലൊരു വലിയ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടാണ് മരണത്തിന് കീഴടങ്ങുന്നത്. സ്വാതി തിരുനാൾ രാമവർമ്മ മഹാരാജാവിൻ്റെ സ്മരണാർത്ഥം എല്ലാ വർഷവും തിരുവനന്തപുരത്ത് വെച്ച് 10 ദിവസത്തെ സ്വാതി തിരുനാൾ സംഗീതോത്സവം നടത്തപ്പെടാറുണ്ട്. ഈ ഒരു സംഗീതോത്സവം നടത്തപ്പെടുന്ന ഒരു ട്രസ്റ്റിൻ്റെ കീഴിലാണ്, സ്വാതി തിരുനാളിൻ്റെ സ്മരണാർത്ഥമുള്ള ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഈ ഒരു സംഗീതോത്സവം നടത്തപ്പെടുന്നത്. അതും കുതിരമാളിക കൊട്ടാരത്തിൽ വെച്ച്. ഈ ഒരു കുതിരമാളിക കൊട്ടാരത്തിനൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം സ്വാതി തിരുനാൾ മഹാരാജാവ് തൻ്റെ മിക്ക രചനകളും നടത്തിയിരുന്നത് ഈ ഒരു കൊട്ടാരത്തിൽ വെച്ചിട്ടാണ് എന്നാണ് ഒരു ഐതിഹ്യം പറയുന്നത്. അതോടൊപ്പം തന്നെ അവിടെ ഇരുന്നു കൊണ്ട് പത്മനാഭനെ കണ്ടുകൊണ്ടാണ് ഈ ഒരു രചനകളൊക്കെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥമുള്ള ഈ സംഗീതോത്സവം, 10 ദിവസത്തെ ഈ ഒരു സംഗീതോത്സവം എല്ലാ വർഷവും ഈ ഒരു കുതിരമാളികയിൽ വെച്ച് തന്നെയാണ് നടത്തപ്പെടുന്നത്. അതുകൂടാതെ ഈ ഒരു സംഗീതോത്സവത്തിൽ പങ്കെടുക്കുന്നത് കേരളത്തിലെയും ഇന്ത്യയിലെയും പ്രഗത്ഭരായിട്ടുള്ള മ്യൂസിഷ്യൻസ് തന്നെയാണ്. അപ്പോൾ ആ ഒരു കൺസേർട്ട് കേൾക്കാൻ തന്നെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അങ്ങനെ വളരെ ബൃഹത്തായിട്ടുള്ള ഒരു ഉത്സവം തന്നെയാണ് സ്വാതി തിരുനാൾ സംഗീതോത്സവം. പ്രഗത്ഭരായിട്ടുള്ള സംഗീത പ്രതിഭകളെ ആദരിക്കുന്നതിനായിട്ട് കേരള ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു സമ്മാനമാണ് സ്വാതി തിരുനാൾ പുരസ്കാരം. 1997 മുതലാണ് ഈ ഒരു പുരസ്കാരം നൽകി തുടങ്ങിയത്. ആദ്യത്തെ സ്വാതി തിരുനാൾ സംഗീത പുരസ്കാരം സമർപ്പിക്കുന്നത് സിമ്മാങ്കുടി ശ്രീനിവാസ് അയ്യർക്കാണ്. അപ്പോൾ പിന്നീട് ഒരുപാട് ഇന്ത്യയിലെ തന്നെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് സംഗീതജ്ഞർക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ദക്ഷിണാമൂർത്തി സ്വാമി, അതുപോലെ തന്നെ ഒരുപാട് സംഗീത പ്രതിഭകൾക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ഈ വർഷത്തെ 2021 ഈ 2020 സംഗീത പുരസ്കാരം ലഭിക്കുന്നത് ഡോക്ടർ കെ ഓമനക്കുട്ടി ടീച്ചർക്കാണ്. ഓമനക്കുട്ടി ടീച്ചറിനെ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, ഇപ്പോഴത്തെ ഒരു സംഗീത കുലപതി എന്ന് തന്നെ പറയാം. ശാസ്ത്രീയ സംഗീതത്തിൽ ഇപ്പോൾ ഉള്ള കലാകാരിൽ ഏറ്റവും പ്രഗത്ഭയായിട്ടുള്ള ഒരു വ്യക്തിത്വം തന്നെയാണ് ഓമനക്കുട്ടി ടീച്ചർ. എം ജി രാധാകൃഷ്ണൻ സാറിൻ്റെയും എം ജി ശ്രീകുമാർ സാറിൻ്റെ ഒക്കെ സഹോദരിയാണ്. ഒപ്പം തന്നെ ടീച്ചറിൻ്റെ ചെറുമകൻ, ഇപ്പോഴത്തെ മലയാളത്തിലെ ഏറ്റവും സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഗായകനാണ് ഡോക്ടർ കെ എസ് ഹരിശങ്കർ. അപ്പോൾ അങ്ങനെ കുടുംബ പാരമ്പര്യം കൊണ്ടും ഓമനക്കുട്ടി ടീച്ചറിൻ്റെ സംഗീത പാരമ്പര്യം നമുക്കറിയാം. കർണാടക സംഗീതത്തിലും ഹിന്ദുസ്ഥാനി സംഗീതത്തിലും തൻ്റേതായിട്ടുള്ള ഒരുപാട് അഡിഷൻസ് കൊടുത്തൊരു ഒരു വലിയ പ്രതിഭയാണ് തിരുവിതാംകൂറിൻ്റെ അഭിമാനമായ മഹാരാജാവ് സ്വാതി തിരുനാൾ മഹാരാജാവ്. അപ്പം അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ പൈതൃകത്തിലൂടെ കേട്ടത് അല്ലേ. കുറേയൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, ചിലത് ചിലപ്പോൾ അറിയാത്തതുമാവാം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാത്തതായിട്ടുണ്ട്, നമ്മുടെ പഴയ തലമുറയിൽ നമ്മളിലൂടെ കടന്നുപോയ ഒരുപാട് വിവരങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ നാട്ടറിവുകളും നാട്ടുവിശേഷങ്ങളും ഒക്കെയാണ് പൈതൃകത്തിലൂടെ നമ്മൾ കേൾക്കുന്നത് അല്ലേ. ആർജെ ആമി, ഓൺലി ഓൺ റേഡിയോ ടോക്കി, പാട്ടും പാടി കൂട്ടും കൂടി. നന്ദി, നമസ്കാരം.